ഹായ് അസ്സലാമലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ചോക്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു അരക്കപ്പ് പൊടിക്കാത്ത പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു 1/4 കപ്പ് കിട്ടണം. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു അരക്കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂൺ അര ടീസ്പൂണോളം കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് പാൽപ്പൊടിയാണ്. പിന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ. ഇനി ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഡാൽഡ ചേർത്ത് കൊടുക്കാം. ഡാൽഡയും വെളിച്ചെണ്ണയും അല്ലെങ്കിൽ നമുക്ക് ഉപ്പില്ലാത്ത ബട്ടർ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 1/2 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മെൽറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാൽപ്പൊടിയും കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടയില്ലാത്ത രീതിക്ക് വേണതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറുകിയ പോലെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാനൊരു 1/4 കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കപ്പ് ആദ്യം എടുത്തു, പിന്നെ 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ വീണ്ടും ചേർത്ത് കൊടുത്തു. അപ്പോൾ അത്ര അളവിൽ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ സ്മെല്ലൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാനില എസൻസ് ചേർക്കുന്നത്. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇത് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചോക്ലേറ്റിൽ ഒട്ടും തരിയില്ലാതെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മിക്സിയിൽ അടിച്ചെടുത്താൽ ഇതേപോലെ നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് വേണം നമുക്ക് ചോക്ലേറ്റിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇതേപോലെയുള്ള മോൾഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ചോക്ലേറ്റിൻ്റെ മോൾഡ് തന്നെ വേണമെന്നൊന്നുമില്ല. മോൾഡ് കയ്യിലില്ലാത്തവർക്ക് പാത്രത്തിൽ സാധാ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ആയതിനു ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലെവലായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലുള്ള മോൾഡിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയും ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 മണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലുള്ള വളരെ സിമ്പിൾ റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.